നമ്മൾ ഇന്നൊരു അടിപൊളി നോർത്ത് ഇന്ത്യൻ ഡിഷായ ബട്ടർ ചിക്കനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ബട്ടർ ചിക്കൻ ഉണ്ടാക്കാനായിട്ട് അത് നമ്മളിവിടെ ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് 250 ഗ്രാം ചിക്കനാണ്. ഇത് ചെറിയ പീസസ് ആക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് എല്ലില്ലാത്ത ചിക്കനാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മളിവിടെ വെളുത്തുള്ളി ഇഞ്ചി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചി 5 കഷ്ണങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് പേസ്റ്റാക്കി എടുക്കാം. നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന് 1/2 സ്പൂൺ നമ്മൾ നേരത്തെ മാറ്റി വെച്ച് ഈ ചിക്കനിലേക്ക് ചേർക്കാം. നമുക്ക് വിനാഗിരി ചേർക്കാം. ഇനി ഇതിലേക്ക് 2 ചെറിയ സ്പൂൺ മുളക് പൊടിയും 1 ചെറിയ സ്പൂൺ കോൺഫ്ലവറും ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇല്ലെങ്കിൽ നമുക്ക് 1/4 ടീസ്പൂൺ ഉപ്പ് പൊടിയും കൂടി ചേർത്ത് ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി നമുക്ക് ഇതിലെല്ലാം കൂടെ പിടിച്ചു വരാനായിട്ട് 1/2 മണിക്കൂർ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇനി നമുക്ക് ആവശ്യമുള്ളത് 3 തക്കാളി, 2 സവോള, പിന്നെ 3 പച്ചമുളക്, പിന്നെ ഫ്രഷ് ക്രീം, പിന്നെ ബട്ടർ, പിന്നെ കാഷ്യൂ നട്ട്സ്. ഇതിൽ നമുക്ക് ഈ പ്ലേറ്റിലുള്ളത് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ പാൻ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ച ചിക്കൻ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. തീ കുറച്ച് വേണം ഫ്രൈ ചെയ്യാൻ, അധികം ഫ്രൈ ആവണ്ട. ഇത് ഫ്രൈ ആയി പാകമായൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വേറെ പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ഈ പാനിലേക്ക് നമ്മുടെ ബട്ടർ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച സവാളയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കാഷ്യൂ നട്ട്സും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടി ആഡ് ചെയ്യാം. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് വിനാഗിരിയോ അതോ നാരങ്ങ നീരോ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് 2 ചെറിയ സ്പൂൺ മുളക് പൊടിയും 1/4 സ്പൂൺ ഉപ്പ് പൊടിയും ചേർക്കാം. കാശ്മീരി മുളക് പൊടിയാണ് നല്ലത്. ഇനി നമുക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ചാൽ നമ്മുടെ തക്കാളി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് 1/2 ഗ്ലാസ് വെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് 5 മിനിറ്റ് നേരത്തേക്ക് ഈ ഇതൊന്ന് മൂടി വയ്ക്കാം. തക്കാളിയൊക്കെ നന്നായി അങ്ങോട്ട് വേണം. ഇനി നമുക്ക് തുറക്കാം. ഇത് റെഡി ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ചൂടായതിനു ശേഷം മിക്സിയിലിട്ട് നന്നായി ഒന്ന് അടിച്ചെടുക്കാം.
നമ്മളത് അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നല്ല പേസ്റ്റ് ഇതിനെ വന്നിട്ടുണ്ട്. അപ്പം നമുക്കിത് വേണമെങ്കിൽ അരിച്ചെടുക്കാം. നമ്മളിപ്പോൾ അരിച്ചെടുക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല സ്മൂത്തായി കിട്ടിയിട്ടുണ്ട് അരിച്ചെടുത്തപ്പോൾ. ഇനി നമുക്ക് ആ അരിച്ച് വെച്ചത് ഈ പാനിലേക്ക് വയ്ക്കാം. നേരത്തെ ചെയ്ത പാനിലേക്ക് തന്നെ വയ്ക്കാം. നേരത്തെ നമ്മൾ കാണിച്ചില്ല, കസൂരി മേത്തിയും കൂടി ഇതിന് ആവശ്യമുണ്ട്. നേരത്തെ നമ്മൾ കാണിക്കാൻ മറന്നുപോയി. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് 1 സ്പൂൺ കസൂരി മേത്തിയും 1/2 സ്പൂൺ ബട്ടറും ഒന്ന് ചേർത്ത് കൊടുക്കാം. കസൂരി മേത്തി എന്ന് പറഞ്ഞാൽ ഉലുവയുടെ ഇല ഉണക്കി പൊടിച്ചെടുത്തതാണ്. അര ടീസ്പൂൺ ടൊമാറ്റോ സോസും 2 ടീസ്പൂൺ ഫ്രഷ് ക്രീമും ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബട്ടർ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി നമുക്കിത് ഗാർണിഷ് ചെയ്തെടുക്കാനായിട്ട് കുറച്ച് ബട്ടറും കുറച്ച് ഫ്രഷ് ക്രീമും ഒക്കെ ഒന്ന് ഇതിലേക്ക് ചേർക്കാം. ബട്ടർ ചിക്കൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ബട്ടർ ചിക്കൻ സൂപ്പർ ടേസ്റ്റ് ആയിട്ടുണ്ട്. ഈ ഫസ്റ്റ് ക്രീമിൻ്റെ ബട്ടറിൻ്റെ ഒക്കെ നല്ലൊരു ഫ്ലേവർ ഇതിനുണ്ട്. പിന്നെ ഇതിന് മധുരമുണ്ട്. അപ്പോൾ റെസ്റ്റോറൻറ്റിലൊക്കെ ഇതിനേക്കാളും കൂടുതൽ മധുരമൊക്കെ ഉണ്ടാവും. അപ്പോൾ മധുരം കൂടുതൽ വേണ്ടവർ ഇതിൽ കൂടുതൽ പഞ്ചസാര ഇതിൽ ചേർക്കാം. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നേക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. അടുത്തുള്ള ബെല്ലൈക്കൺ കൊണ്ട് എന്നെ വിളിച്ചത് ഞങ്ങളുടെ ഓരോ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇതൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതിരിക്കും ഗുഡ് ബൈ.